assalamu alaikum എല്ലാവർക്കും വീണ്ടും നസീസ് ടേസ്റ്റി മിൻസിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. ഈ നമ്മുടെ റമദാൻ നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കിച്ചണിലെ ജോലികളൊക്കെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ റമദാനിന് തൊട്ട് മുമ്പ് ചെയ്ത് വെക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതുപോലെയൊക്കെ കിച്ചൺ ഒന്ന് ക്രോഡീകരിക്കുകയാണെങ്കിൽ നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് തീർക്കാനും കൂടുതൽ സമയം പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റിവെക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. ആദ്യം ഞാനിവിടെ ഗരം മസാല ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. അത് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ കറികളിലും സ്നാക്കിലും ഫ്രൈയിലും ഒക്കെ യൂസ് ചെയ്യുന്ന ഒന്നാണ് ഗരം മസാല. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 തക്കോൽ എടുത്തിട്ടുണ്ട്, 4 ടേബിൾ സ്പൂണോളം വലിയ ജീരകം എടുത്തിട്ടുണ്ട്, 1 ടേബിൾ സ്പൂണോളം ഏലക്ക, 1 ടീസ്പൂണോളം കുരുമുളക്, 1 ടേബിൾ സ്പൂൺ അളവിൽ പട്ട, 1 ടേബിൾ സ്പൂൺ അളവിൽ ഗ്രാമ്പു എന്നിവയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. പലരും പല രീതിയിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ ഇതുപോലെയാണ് ഗരം മസാല ഉണ്ടാക്കുന്നത്. ഇതുപോലെ ഒരു പാനിൽ നല്ല പോലെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. നല്ലൊരു സ്മെല്ല് വരുന്ന ഒരു സമയം വരെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ സ്പൈസസ് ഒക്കെ നല്ലപോലെ റോസ്റ്റ് ആയി കഴിഞ്ഞാൽ നമുക്കൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റി കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം ഇളം ചൂടോട് കൂടി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതൊരു മിക്സറിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. തരിയോട് കൂടിയിട്ട് പൊടിച്ചെടുക്കുകയാണ് നല്ലത്. ഫൈൻ പൗഡർ ആക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെയുള്ള എയർ ടൈറ്റനായിട്ടുള്ള ഗ്ലാസ് ജാറിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഒരുപാട് കാലം നമുക്ക് ഇത് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പം നമുക്കറിയാലോ, ഒരുപാട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും യൂസ് ചെയ്യുന്നൊരു മാസമാണ് റമദാൻ മാസം. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കൊണ്ടുവരുന്ന ഒരു സമയത്ത് തന്നെ നല്ലപോലെ വാഷ് ചെയ്തിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കാറ്. പിന്നെ നമുക്കത് യൂസ് ചെയ്യാൻ സുഖമാണല്ലോ. അപ്പോൾ ഞാൻ ഇതുപോലെ പച്ചമുളകൊക്കെ ഒരു 3-4 തവണ വാഷ് ചെയ്തതിന് ശേഷം ഒരു ടിഷ്യൂ വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ നിരത്തി കൊടുക്കും. എന്നിട്ടൊരു 10-15 മിനിറ്റ് അങ്ങനെ തന്നെ വെച്ചതിന് ശേഷം പിന്നെ എക്സ്ട്രാ ഉള്ള വെള്ളം വേറൊരു ടിഷ്യൂ എടുത്തിട്ട് ഒന്ന് ഒപ്പിക്കൊടുക്കും. അപ്പോൾ പച്ചമുളകൊക്കെ നല്ലപോലെ ഡ്രൈ ആയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മൊത്തി അടർത്തിയതിന് ശേഷം ഇത് നമുക്ക് ഒരു കുപ്പിയിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിലോ അല്ലെങ്കിൽ ഗ്ലാസ് ജാറിലോ ഒക്കെ സൂക്ഷിക്കാവുന്നതാണ്. ഇതുപോലെ മൊത്തി അടർത്തി വെക്കുകയാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനും സുഖമാണ്. അതുപോലെ തന്നെ ഇത് കേടാവാതിരിക്കുകയും ചെയ്യും. പിന്നെ വെള്ളത്തിൻ്റെ അംശം തീരെ ഉണ്ടാവരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ പൂപ്പലൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ മുഴുവനായിട്ടും മൊത്തിയൊക്കെ അടർത്തി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു ഗ്ലാസ് ബോട്ടിലാണ് മാറ്റി വെക്കുന്നത്. പിന്നെ നമ്മൾ അധികം യൂസ് ചെയ്യുന്നൊരു കാര്യമാണ് കറിവേപ്പില. അപ്പോൾ കറിവേപ്പില ഞാൻ ഇതുപോലെ തന്നെ ഒരു 3-4 തവണ നല്ല പോലെ വാഷ് ചെയ്യും. അപ്പോൾ ഒരു 3-4 തവണ നമ്മൾ വെള്ളം മാറ്റി വാഷൊക്കെ ചെയ്തതിന് ശേഷം ഇതുപോലെ നമ്മൾ നേരത്തെ പച്ചമുളക് എങ്ങനെയാണ് ചെയ്തത് അതുപോലെ തന്നെ ഒരു ടിഷ്യൂ വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് വാടിയതും അതുപോലെ കരിഞ്ഞൊക്കെ ആയിട്ടുള്ള കറിവേപ്പിലകളൊക്കെ മാറ്റി കൊടുക്കും. എന്നിട്ട് നല്ല ഇലകൾ മാത്രം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആക്കി എടുക്കും. ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ വെച്ചിട്ട് ബാക്കി ഞാൻ വേറെ ഒരു ടിഷ്യൂ വെച്ചിട്ട് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്യാറ്. അത് നല്ലപോലെ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഞാനിത് ഒരു ഗ്ലാസ് ജാറിലോട്ടാണ് മാറ്റുന്നത്. കറിവേപ്പില ഗ്ലാസ് ജാറിൽ തന്നെ വെക്കുകയാണെങ്കിൽ ഒരുപാട് കാലം നമ്മൾ ഇത് സൂക്ഷിച്ച് ഞാനിവിടെ 1 മാസത്തിൽ മുകളിൽ ഇതുപോലെ കേടാവാതെ വെക്കാറുണ്ട് കേട്ടോ. അതായത് എയർ ടൈറ്റനായിട്ടുള്ള ജാറായിരിക്കണം എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു സിപ്ലോക്ക് ബാഗിലും നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. പിന്നെ ഞാൻ മെയിനായിട്ട് ചെയ്ത് വെക്കുന്ന ഇതാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ റെഡിയാക്കി വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് വെളുത്തുള്ളി ഒരു ബ്ലെൻഡറിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാനിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടാണ് പേസ്റ്റാക്കി എടുക്കുന്നത്.
പിന്നെ ഞാൻ പതിവായിട്ട് വെളുത്തുള്ളിയുടെ തൊലി കളയുന്നത് ഒരു കുപ്പിയിലിട്ട് നല്ല പോലെ കുലുക്കിയിട്ടാണ്. അതായത് ഓരോ അല്ലികളാക്കിയിട്ട് വെളുത്തുള്ളി മാറ്റി വെച്ചിട്ട് അത് ഒരു കുപ്പിയിലിട്ട് നല്ല പോലെ കുലുക്കിയിട്ടാണ് അതിൻ്റെ തൊലി കളയാറ്. അത് എന്നോട് കാണിക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ ഞാൻ ഇത് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ പേസ്റ്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ അതിലോട്ട് 1/2 ടീസ്പൂണോളം ഉപ്പും 1 ടേബിൾ സ്പൂണോളം ഓയിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പും ഓയിലും ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഇതുപോലെ പേസ്റ്റ് ആക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലുള്ള എയർ ടൈറ്റൻ ഗ്ലാസ് ജാറിലോട്ട് ഇത് മാറ്റി കൊടുക്കാം. ഇതുപോലെ നമുക്ക് 1 മാസം വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. വേണമെങ്കിൽ ഐസ് ക്യൂബ്സ് ആക്കി മാറ്റി വെക്കുകയും ചെയ്യാം. അങ്ങനെയാണെങ്കിൽ കുറേ കാലം നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. ഇതുപോലെ തന്നെ നമുക്ക് ഇഞ്ചും നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഞാനിത് തൊലി കളഞ്ഞിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ചേർത്തിട്ട് അതിലോട്ട് 1/2 ടീസ്പൂണോളം ഉപ്പും 1 ടേബിൾ സ്പൂണ് ഓയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓയിൽ വേണമെങ്കിൽ കുറച്ചും കൂടെ അധികം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒക്കെ ആണെങ്കിൽ പോലും അതിലൊന്നും വെള്ളത്തിൻ്റെ അംശം ഇല്ലാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഇഞ്ചി തൊലി കളയുന്നതിന് മുമ്പ് കഴുകിയതായിരുന്നു. പിന്നെ ഞാൻ അത് കഴുകാൻ പോയിട്ടില്ല, കാരണം വെള്ളം കുടിക്കും എന്നുള്ളതുകൊണ്ട്. അപ്പോൾ നമ്മുടെ ഇഞ്ചി പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇതുപോലെ തന്നെ ഗ്ലാസ് ജാറിലോട്ട് മാറ്റി കൊടുക്കാം. പിന്നെ നമ്മൾ കൂടുതലായി യൂസ് ചെയ്യുന്ന ഒന്നാണ് മല്ലിയിലയും പുതിനയിലയും ഒക്കെ. അപ്പോൾ മല്ലിയിലയൊക്കെ നമ്മൾ നേരത്തെ കറിവേപ്പിലയൊക്കെ ചെയ്തതുപോലെ തന്നെ നല്ല പോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം. ഒരു 3-4 തവണ നമുക്ക് ഇതുപോലെ വാഷ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് പുതിനയിലയും വാഷ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതുപോലെ ടിഷ്യൂ വിരിച്ചോ അല്ലെങ്കിൽ തുണി വിരിച്ചോ നമുക്ക് ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ കൂടുതൽ സമയം പുറത്ത് വെക്കരുത്. ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഒരു ടിഷ്യൂ വെച്ചോ തുണി വെച്ചോ ഒന്ന് ഒപ്പിയെടുക്കാം. കൂടുതൽ സമയം പുറത്ത് വെച്ചാൽ ഇത് വാടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതുപോലെ ചെയ്തെടുക്കുന്നതായിരിക്കും നന്നാവുക. അപ്പോൾ വെള്ളമൊക്കെ പൂർണ്ണമായിട്ട് ഡ്രൈ ആയതിനു ശേഷം നമുക്ക് ഇത് ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു ടിഷ്യൂ വിരിച്ചതിന് ശേഷം ഇതുപോലെയാണ് മല്ലിയില വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ 1-2-3 ലെയറിൽ നമുക്കിത് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ചീഞ്ഞ് പോകും. അതുപോലെ ചീഞ്ഞ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റി കൊടുക്കണം. ഇതുപോലെ നമുക്ക് അടിച്ച് സൂക്ഷിക്കാവുന്നതാണ് ആഴ്ചകളോളം. എൻ്റെ പണിയൊക്കെ ഒന്ന് ഈസി ആവാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയുള്ളി ഇതുപോലെ തൊലി കളഞ്ഞതിന് ശേഷം ഒരു എയർ ടൈറ്റൻ കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിക്കാറുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ ഇതും നമുക്ക് വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. ഇതെപ്പോഴും നമുക്ക് ആവശ്യമുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇത് ഒരാഴ്ചത്തേക്ക് ഞാനിങ്ങനെ ചെയ്ത് വെക്കാറാണ് പതിവ്. പിന്നെ ഈ റമദാൻ മാസം പ്രത്യേകിച്ച് നമ്മൾ ബീഫ് വരട്ടുകയും ചിക്കൻ വരട്ടുകയും ഒക്കെ ചെയ്യുന്നൊരു സമയമാണല്ലോ. അപ്പോൾ എന്തായാലും ആവശ്യമുള്ള ഒന്നാണ് ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത്. അപ്പോൾ ഞാൻ ചെറിയ ജീരകവും ഒന്ന് വറുത്ത് പൊടിച്ച് വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ ചെറിയ ജീരകം ഇതുപോലെ നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് അതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് ഒരു കുപ്പിയിലാക്കി വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ കിച്ചണിലെ റമദാനിലേക്കുള്ള ഒരുക്കങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തലേ ദിവസമൊക്കെ പത്തിരിയൊക്കെ 2-3 ദിവസത്തേക്ക് പരത്തി വെക്കും. ചപ്പാത്തിയൊക്കെ റെഡിയാക്കി വെക്കാറുണ്ട്. പിന്നെ ചെയ്ത് വെക്കുന്നത് 2-3 ദിവസത്തേക്കൊക്കെ ഒരുമിച്ച് സ്നാക്സ് ഉണ്ടാക്കി വെക്കും. അതുപോലെ തന്നെ ഫ്രോസൺ ചെയ്ത് വെക്കാൻ പറ്റുന്ന സ്നാക്സൊക്കെ 1-2 ആഴ്ചത്തേക്കുള്ളതൊക്കെ ഫ്രോസൺ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ സ്നാക്സിൻ്റെ ഒക്കെ റെസിപ്പീസ് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഷെയർ ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ ഒരുക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് കഴിയും. പിന്നെ ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കാം ഞാൻ പറഞ്ഞത്. എങ്കിൽ പോലും ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒത്തിരി സന്തോഷം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് കാണുന്നത് വരെ ബൈ ഫ്രം നസീസ് ടേസ്റ്റി മിൻസ് ഇൻഷാ അല്ലാ.